ഹലോ ഫ്രണ്ട്സ്, പെറ്റി ഗ്രീൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അത് ആന്തൂറിയ അഗ്ലോണിമ എപ്പോഴും നമ്മുടെ ലോഡിൽ ആന്തൂറി ആയ കാരണം നമുക്ക് അതേ വീഡിയോയിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അഗ്ലോണിമയാണ് ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ കൊച്ചിൻ പിങ്കിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി മെച്ചൂർഡായ പ്ലാന്റാണ്. ലീഫിലൊക്കെ അതിൻ്റെ സ്ട്രക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീൻ ലീഫിൽ റെഡ് ഡോട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഹാപ്പിനെസ് കണ്ടില്ലേ, മെച്ചൂർഡായ പ്ലാന്റ്സ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഫ്ലവർ വന്നിട്ടുണ്ട് ഈ പ്ലാന്റ്സിലൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഹെൽത്തി ആയ മെച്ചൂർഡായ പ്ലാന്റാണ് പറയുന്നത്. പുതിയത് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളതാ പിങ്ക് ലെഗസി. അങ്ങനെ ഈ 4 പ്ലാന്റിൻ്റെ അടിപൊളി ഒരു കോംബോ ആണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 1000 രൂപ. അടിപൊളി ഓഫറാണ്, കണ്ടില്ലേ. കൊറിയർ ചാർജ് ഉൾപ്പെടെ 1000 രൂപയ്ക്ക് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. താങ്ക് യു.